కేరళలో వర్షాలు బీభత్సాన్ని సృష్టిస్తున్నాయి. వాయనాడ్లో మరోసారి భారీగా కొండ చర్యలు విరిగిపడ్డాయి. మెప్పాడి టన్నెల్ రోడ్ ప్రాజెక్టు సైట్ సమీపంలో మీనాక్షి బ్రిడ్జ్ వద్ద ఒక్కసారిగా కొండ చర్యలు విరిగిపడ్డాయి. ఈ దృశ్యాలు కెమెరాకు చిక్కాయి. దానికి సంబంధించిన వీడియో సోషల్ మీడియాలో వైరల్గా మారింది. ഇവിടെ മൊത്തം പൊട്ടിക്കണ്ടോ മീനാച്ചിനെ ഇപ്പുറത്ത് ആരും വരില്ലേ. కోజికోడ్ వాయనాడ్ జంట సొరంగ మార్గం ప్రవేశ ద్వారం వద్ద ఈ ఘటన జరిగింది. పెద్ద ఎత్తున కొండ చర్యలు విరిగిపట్టడంతో పలు ఇళ్లు ధ్వంసమయ్యాయి. చాలా మంది శిథిలాల కింద చిక్కుకుపోయారని భయాందోళన వ్యక్తమవుతోంది. ఎన్డీఆర్ఎఫ్ బృందాలు ఘటనా స్థలానికి చేరుకుని సహాయక చర్యలను చేపడుతున్నాయి. కేరళ సీఎం సతీశన్ రెస్క్యూ ఆపరేషన్పై ఆరా తీశారు. సహాయక చర్యలు వేగవంతం చేయాలని అధికారులను ఆదేశించారు. 2024 జులై 30న వాయనాడ్లో ఇదే తరహాలో కొండ చర్యలు విరిగిపడ్డాయి. ఏకంగా 4 గ్రామాలు మట్టి పెళ్లల కింద సమాధైపోయాయి. దాదాపు 400 మంది చనిపోయారు. ഈ മീനാശിനെ അവിടെ നല്ല പൊട്ടുപൊട്ടി മൊത്തത്തിൽ വന്നിക്കണേ. ആൾക്കാർ അവിടെ വണ്ടിയിലുണ്ട്, ബസ്സൊക്കെ അടിയിലായി. എടാ ഇവിടെ മൊത്തം പൊട്ടിക്കണ്ടോ മീനാശിനെ ഇപ്പുറത്ത് ആരും വരില്ലേ. അങ്ങോട്ടുള്ളവരൊക്കെ ശ്രദ്ധിച്ചോ. ഈ മീനാശിനെ അവിടെ നല്ല പൊട്ടി മൊത്തത്തിൽ വന്നിക്കണേ. ആൾക്കാർ അവിടെ വണ്ടിയിലുണ്ട്, ബസ്സൊക്കെ അടിയിലായി. എടാ ഇവിടെ മൊത്തം പൊട്ടിക്കണ്ടോ മീനാശിനെ ഇപ്പുറത്ത് ആരും വരില്ലേ. അങ്ങോട്ടുള്ളവരൊക്കെ ശ്രദ്ധിച്ചോ. ഈ മീനാശിനെ അവിടെ നല്ല പൊട്ടി മൊത്തത്തിൽ വന്നിക്കണേ. ആൾക്കാർ അവിടെ വണ്ടിയിലുണ്ട്, ബസ്സൊക്കെ അടിയിലായി. ഓടിക്കോ ചങ്ങൻ. വാങ്ങിക്കുന്ന പൊക്കി കാണി. എടാ ഇവിടെ മൊത്തം പൊട്ടിക്കണ്ടോ മീനാശിനെ ഇപ്പുറത്ത് ആരും വരില്ലേ. അങ്ങോട്ടുള്ളവരൊക്കെ ശ്രദ്ധിച്ചോ. ഈ മീനാശിനെ അവിടെ നല്ല പൊട്ടി മൊത്തത്തിൽ വന്നിക്കണേ. ആൾക്കാർ അവിടെ വണ്ടിയിലുണ്ട്, ബസ്സൊക്കെ അടിയിലായി.